ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു മൈ ചാനൽ സ്പൈസ് ഡേയ്സ്. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ചിക്കൻ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ള ഒരു നഗറ്റ്സാണ്. പക്ഷേ ഇത് നമ്മൾ ഫ്രൈ ചെയ്യണമെന്നില്ല, ഇത് ബോയിൽ ചെയ്തെടുത്തിട്ടുള്ള ഒരു നഗറ്റ്സാണ്, ഒരു ഹെൽത്തി നഗറ്റ്സാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. ഇത് ബോൺലെസ് ചിക്കൻ നന്നായിട്ട് അരച്ച് വെച്ചതാണ്. കുറച്ച് മല്ലിയില ചെറുതാക്കി മുറിച്ച് വെച്ചത്. ഇത് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയും ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ആവശ്യത്തിന് ഉപ്പ് വേണം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി വേണം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചിക്കനിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം മല്ലിയില ഇട്ടിട്ടുണ്ട്, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ ചെറുതാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക് എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാൻ ഉപ്പ് ചിക്കൻ അരക്കുമ്പോൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാരണം ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇട്ടിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിനൊരു പാൻ അടുത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. സാധാ നോർമൽ വാട്ടറാണ്. 1 ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ചൊരു നാരങ്ങ വലിപ്പത്തിലുള്ളത് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. ഇനി കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആക്കി കൊടുത്താൽ മതി. അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ ഈ അരിയിലപ്പൊക്കെ ഉണ്ടാക്കുന്ന അതേ ഷേപ്പ് തന്നെയാണ്. എന്നിട്ട് ഇതിൻ്റെ നടുവിലൊന്ന് ചെറുതായിട്ടൊരു ഹോളിട്ട് കൊടുക്കുക. അതൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയും കൂടെ ഉണ്ടാക്കിയെടുക്കട്ടെ. ഇതൊരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡൊന്ന് മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക. കൂടുതൽ വേവിക്കരുത്, കാരണം അത് ഭയങ്കര ഹാർഡായി പോവും. ഒരു 2 മിനിറ്റ് ഒക്കെ വേവിച്ചാൽ മതി. ഒരു സൈഡ് പെട്ടെന്ന് വേവും. അത് ചിക്കൻ അരച്ചതല്ലേ, അപ്പോൾ വേഗം വേവും. അപ്പോൾ ശ്രദ്ധിക്കുക, കൂടുതൽ വേവിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വീണ്ടും നല്ല വീഡിയോസുമായിട്ട് വരാം. താങ്ക് യു.